Hey everyone, and welcome back to my channel guys. ഇന്ന് ഒരു വളരെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. പനി, ചുമ, ജലദോഷം, കഫക്കെട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വളരെ പെട്ടെന്ന്, അതായത് വളരെ ക്വിക്കായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന കുറഞ്ഞ് പെട്ടെന്ന് കുറയും. ഓക്കെ, ആ ഒരു സംഭവം എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. സോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. ഷെയർ ചെയ്യാതിരിക്കരുത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാം. കീപ് വാച്ചിങ്. സോ ഗൈസ്, നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇതിന് വേണ്ടതെന്താണെന്നറിയാം. വെളുത്തുള്ളിയാണ്, തൊലി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് നാരങ്ങ, ഇത് അരമുറി നാരങ്ങയാണ്. ഓക്കെ, അതിങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞ് വെച്ചതേ ഉള്ളൂ. കാര്യം പറഞ്ഞുതരാം. ഇഞ്ചി, ഇത് കുരുമുളകാണ്, ഫ്രഷാണ്. കുരുമുളക് പൊടിയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇത് നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് ഫ്രഷായിട്ട് ഉണക്കി കൊണ്ടുവന്നത് കൊണ്ടിട്ടാണ് ഞാൻ കുരുമുളക് തന്നെ എടുത്തത്. ആൻഡ് ഇത് കരുപ്പട്ടി നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയണത് അത് തന്നെ. ഓക്കെ, അതിൻ്റെ ഒരു ചെറിയൊരു പീസ് നമുക്കത്. ആൻഡ് പ്ലസ് പിന്നെ ചായപ്പൊടി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നേരെ പ്രിപ്പറേഷനിലോട്ട് പോകാം. സോ ഗൈസ്, ഫസ്റ്റ് ഞാനിപ്പോൾ 2 ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. 2 പേർക്ക് കുടിക്കാനായിട്ടുള്ള വെള്ളം എടുക്കുന്നത്. 2 ഗ്ലാസ് വെള്ളം ചൂടാക്കാനായിട്ട് വെക്കുക. ആ വെള്ളത്തിലോട്ട് വേണ്ട നാരങ്ങ ചെറിയ പീസായിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞില്ലേ, അത് അതിനകത്തോട്ട് ഇട്ട് നന്നായിട്ട് തിളയ്ക്കണം. ആ തിളയ്ക്കുന്നൊരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ഇടിച്ച് ചതച്ചെടുക്കണം. ഇത് രണ്ടും കൂടെ. അതുപോലെ ഇത് പൊടിയാക്കി എടുക്കണം. ഗൈസ്, അപ്പോൾ അതൊന്ന് നന്നായിട്ട് തിളച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, ആ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതാക്കിയില്ലേ, ഒന്ന് ചതച്ചെടുത്ത് കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് പതുക്കെ ഇളക്കി കൊടുത്തു. ഇത് ലോ ഫ്ലെയിമിലാക്കി വെക്കണം കേട്ടോ, നന്നായിട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അത് ഇട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ കുരുമുളക് കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ അതിനകത്തേക്ക് ഇടുക. ആൻഡ് അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചേക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് വീണ്ടും ഒന്ന് തിളയ്ക്കാനായിട്ട് ലേശം ടൈം എടുക്കും. ഇതിനോടൊപ്പം തന്നെ നമ്മൾ മറ്റൊരു സാധനം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചില്ലേ നമ്മുടെ കരിപ്പട്ടി, ആ കരിപ്പട്ടി കൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഞാൻ ചെറുതായിട്ട് ചിരണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ അതിനകത്തേക്ക് ഇട്ടിട്ട് ഇനി ഒന്നുകൂടെ ഒന്ന് തിളയ്ക്കണം. ഓക്കെ, ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് തിളയ്ക്കട്ടെ. അവിടെ ഗൈസ്, അതിൻ്റെ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നാൽ അതിലേക്ക് നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റായ കട്ടൻ ചായ, പിന്നെ ചായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക, ഒരു 1/2 ടീസ്പൂണ്. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക്, നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻറ്റും ആയി. അപ്പോൾ എല്ലാം ആഡ് ചെയ്തു. എല്ലാം കൂടെ ഇനിയിപ്പോൾ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നന്നായിട്ട് തിളച്ചിട്ട് ഓഫ് ചെയ്യുക. നമ്മൾ എടുക്കുന്ന വെള്ളത്തിൻ്റെ നേരെ പകുതിയായിട്ട് വരും കേട്ടോ ഇത്. അപ്പോൾ അത് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം വെക്കുക. അപ്പോൾ ഞാൻ ഏകദേശം 2 കപ്പ് എടുത്തു. 2 കപ്പ് എടുത്തപ്പോഴത്തേക്ക് അത് ഇപ്പം ഏകദേശം 1 കപ്പായിട്ട് എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ നന്നായിട്ട് തിളച്ചു. ഇനി ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സംഭവം തേട്ട് ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഒന്ന് ലൈറ്റായിട്ടൊന്ന് ആറിയതിന് ശേഷം പിന്നെ കംപ്ലീറ്റ് പിന്നെ എന്താ പറയുക, അരിച്ചെടുത്തിട്ട് പിന്നെ ചെറിയ ചൂടോട് കൂടി തന്നെ കുടിക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് ദേഹമൊക്കെ ഒന്ന് വിയർക്കും. എൻ്റെ കഫമൊക്കെ അങ്ങ് പുറത്തേക്ക് പോകും. ഞാൻ യൂട്യൂബിൽ കണ്ടത് തന്നെയാണ്. ഓഫ് കോഴ്സ് ഞാനിത് യൂട്യൂബിൽ കണ്ടതാണ്. പക്ഷേ ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. എനിക്കിങ്ങനെ ചെറിയൊരു ജലദോഷം തൊണ്ട കിറുകിറുപ്പ് വന്നപ്പോഴത്തേക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. നിങ്ങൾ ട്രൈ ചെയ്യുക, ഉറപ്പാണ് നല്ല റിസൾട്ട് ഉണ്ടാവും. ആൻഡ് ഇപ്പോൾ അഞ്ജുനാണെന്നുണ്ടെങ്കിൽ പിന്നെ ചെറിയ കിറുകിറുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ വിചാരിച്ചു അപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്ക് എന്തായിരുന്നാലും വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്ന് ഓർമ്മയുണ്ടല്ലോ. ആദ്യം വെള്ളം വെക്കുക. എത്ര കപ്പാണ് ഉപദേശിക്കുന്നത് അത് വെള്ളം വെക്കുക. വെള്ളം വെച്ചതിന് ശേഷം അതിലേക്ക് ചെറിയ നാരങ്ങ മുറിച്ച് ഇടുക. തിളയ്ക്കുമ്പോഴത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിക്കുമ്പോഴത്തേക്ക് അതിലേക്ക് കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു ചായയുടെ ഇതാണ് പറയുന്നത് കേട്ടോ. 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ശേഷം നമ്മുടെ ഇത് ശർക്കര, നമ്മുടെ കരിപ്പട്ടി ഇല്ലയെന്നുണ്ടെങ്കിൽ ശർക്കര ആയിരുന്നാലും മതി. ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ആൻഡ് അതിനുശേഷം ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ പിന്നെ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്, ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. എല്ലാം കൂടെ പിന്നെ ഒരു ചായയുടെ ഒരു ടേസ്റ്റും കൂടെ ആയിട്ട് വരും. ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. ചെറിയ ചൂടോട് കൂടി തന്നെ കുടിക്കാൻ നോക്കുക.
ക്വിക്ക് റിസൾട്ടാണ്. 1 മണിക്കൂറിനകത്ത് നിങ്ങൾക്ക് സംഭവം റിസൾട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം അഭിപ്രായം അറിയിക്കുക. ഓക്കെ, സോ താങ്ക് യു വെരി മച്ച് എവറി വൺ ഫോർ വാച്ചിങ്. ചെറിയ എരിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കുടിക്കണം. ഓക്കെ, മാസലാം. ചായ അരിച്ചെടുക്കുമ്പോഴത്തേക്കുള്ള കളർ കണ്ടാൽ കളർ വേണ്ട ഈ കളറിൽ നമുക്ക് സാധനം കിട്ടും. കട്ട ചായ പോലെ തന്നെ ഇരിക്കും, നല്ല മണം ഉണ്ടാവും. ഓക്കെ, അതാണ് സംഭവം.